നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ഗോൾഡ് ഉപയോഗിച്ച് നമുക്ക് എക്സ്ട്രാ പണം റേസ് ചെയ്യാനും അത് മുഖേന നമുക്കത് ഒന്നില്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ലോൺ ഉണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പണം ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടുകൾ നടത്തണമെങ്കിൽ അതിന് ഉപയോഗിക്കുക, അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ കേരളത്തിലുള്ളവർ എല്ലാവർക്കും ഗോൾഡ് നല്ലൊരു രീതിയിൽ വീട്ടിൽ ഉണ്ടാവും. അപ്പോൾ ആ ഗോൾഡ് വെച്ചിട്ട് പണയം വെച്ച് കാശെടുക്കുന്നവരുണ്ട്, ഇനി ഗോൾഡ് വിറ്റ് നമ്മൾ വേറെ അസെറ്റിലേക്ക് ഇറങ്ങുന്നവരുണ്ട്, അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചില നാഷണലൈസ്ഡ് ബാങ്ക്സൊക്കെ ഇപ്പോൾ SBIയിലൊക്കെ ഉണ്ട് ഒരു ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താണ് ഓവർ ഡ്രാഫ്റ്റ്? ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഓടി ഇപ്പോൾ എല്ലാ ബിസിനസ്സുകാർക്കും ഓവർ ഡ്രാഫ്റ്റ് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താണെന്ന് പറഞ്ഞാൽ, കാരണം ഇവരെല്ലാവരും ബിസിനസ്സിൻ്റെ ഓരോ ആവശ്യത്തിന് വേണ്ടി പണം റേസ് ചെയ്യണത് ഈ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉപയോഗിച്ചാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ആൾക്ക് ഇപ്പോൾ സ്റ്റോക്സ് ഉണ്ടെന്ന് വയ്ക്കുക, ഇപ്പോൾ ബിസിനസ് ആണെങ്കിൽ സ്റ്റോക്സ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊളാറ്ററൽസ് എന്തെങ്കിലും സെക്യൂർഡ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവും, അത് വെച്ചിട്ട് ബാങ്ക് ഇവർക്ക് ഒരു ലോൺ സാങ്ഷൻ ചെയ്തിടും. അപ്പോൾ ഇതിൽ നിന്ന് എത്ര രൂപയാണോ അവർ എടുക്കുന്നത് അതിന് മാത്രം ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഇവിടെ 100 രൂപ ഉണ്ടെങ്കിൽ ഒരു 100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 100 ഇപ്പോൾ 1 crore ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 10 lakh കൊടുക്കണമെങ്കിൽ 10 lakh മാത്രമേ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഒരു ലോൺ പാസ്സായി എന്ന് പറഞ്ഞിട്ട് ആ കംപ്ലീറ്റ് ലോണിൻ്റെ ഇത് ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഓവർ ഡ്രാഫ്റ്റിലുള്ള ഏറ്റവും വലിയ ഗുണം. ഒരു ലോൺ ബാങ്കിൽ പാസ്സാക്കി വെക്കുകയാണ്, എന്നിട്ട് അതിന് എത്ര രൂപയാണോ നമുക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് പോയിട്ട് എടുക്കാനും പറ്റും. ആ എത്ര രൂപയാണോ എടുത്ത് അതിന് മാത്രം ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി എന്നുള്ളതാണ് ഓവർ ഡ്രാഫ്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം. സാധാരണ കേസിൽ ഒരു ഓവർ ഡ്രാഫ്റ്റ് എടുക്കുന്ന ടൈമിൽ ഇപ്പോൾ ഒരു 9-11% ഇൻട്രസ്റ്റാണ് ബാങ്കുകൾ ചാർജ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബിസിനസ്സുകാരനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആർക്കാണോ ഇത് സാങ്ഷൻ ആക്കേണ്ടത് അവർക്ക് സ്റ്റോക്സ് ഉണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ വല്ല ബിൽ റിസീവബിൾസ് ഉണ്ടാവണം, ഇതെന്തൊക്കെയാണോ അവർക്കൊരു കൊളാറ്ററലായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ബാങ്കിന് ഉറപ്പാക്കണം ഇയാൾ ഈ പൈസ തിരിച്ചു തരുന്നുള്ളത്. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇവർക്ക് ഈ പറഞ്ഞ ഒരു ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ബാങ്കുകൾ കൊണ്ടുവന്നേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റാണ്, ഗോൾഡ് ODI. അപ്പോൾ ഈ ഗോൾഡ് ODIയിൽ നമുക്ക് ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് ബാങ്കിൽ വെക്കണം. അപ്പോൾ നമ്മൾ ഇനി പണയം വെക്കണമെന്ന് വേണമെങ്കിൽ പറയാം, അത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 7-7.5% നമുക്ക് ഇൻട്രസ്റ്റിൽ നമുക്ക് പണം റേസ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇതിൽ കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ സാധാരണ കേസിൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ അടുത്ത് ഗോൾഡ് ഉണ്ടെങ്കിൽ നമ്മൾ മിക്കവരും ചെയ്യണം വെച്ചാൽ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അത് എന്ത് ചെയ്യും, ലോക്കറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ബാങ്കിൽ ലോക്കറിൽ വയ്ക്കും. ഈ ലോക്കറിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണം, അതിന് ഇൻഷുറൻസും ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ എങ്ങാനും ബാങ്കിൽ നിന്ന് ആരെങ്കിലും അത് കട്ടുകൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പോയി, അതിന് ഇൻഷുറൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഈ ബാങ്കിൽ ഓവർഡ്രാ ഇത് ഈ ഫെസിലിറ്റി വയ്ക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ നമ്മുടെ ഗോൾഡ് വെച്ചതിന് ബാങ്കാണ് ഉത്തരവാദി ആ ഗോൾഡ് തിരിച്ചേരാനായിട്ട്. അപ്പോൾ അതിന് അവർ ഇൻഷുറൻസ് വെച്ചിട്ടുണ്ടാവുന്നുള്ളത് ഒരു ഗുണമാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഗോൾഡ് അവിടെ വയ്ക്കുന്നു, അതിന് ഇപ്പോൾ up to 50 lakh വരെ നമുക്ക് ഗോൾഡിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട്, ഇപ്പോൾ ഗോൾഡിന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഗോൾഡിന് ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഒരു 12 lakh ആണെങ്കിൽ up to 10 lakh വരെ നമുക്ക് ODI പാസ്സാക്കി കിട്ടുകയും ചെയ്യും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബാങ്കിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പണം 10 lakh വരെ എത്ര രൂപ വേണമെങ്കിലും എടുക്കാനും പറ്റും. ആ എത്ര രൂപയ്ക്കാണോ നമ്മൾ ആ പൈസ ലോണായിട്ട് എടുത്തേക്കുന്നത് അത് അടച്ചു തീരുന്നവരെ എത്രയാണ് ഔട്ട് സ്റ്റാൻഡിംഗ് ഉള്ളത് അതിന് നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ നമ്മുടെ അടുത്തൊരു ഗോൾഡ് ഉണ്ടെന്ന് വെക്കുക, അത് നമ്മൾ കൊണ്ടുവച്ചു, എന്നിട്ട് നമ്മൾ 50 lakh ലോണ് പാസ്സാക്കി വെച്ചു, എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു 10 lakh വേണം എന്നായിരിക്കണം. ഈ 10 lakh എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് 7% പലിശ എന്നുള്ള രീതിയിൽ നമുക്ക് 70,000 കൊല്ലത്തിൽ പലിശ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെങ്ങനെ വെച്ചാൽ 10 lakh നമ്മുടെ ആവശ്യം എടുക്കുക, നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം, എന്നിട്ട് ഈ പറഞ്ഞ 70,000 കൊല്ലത്തിൽ നമ്മൾ പലിശ കൊടുക്കാനായിട്ട് പാലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പലിശ നമ്മൾ ക്യുമുലേറ്റീവ് ആവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ എല്ലാ മാസവും ഈ 7% മാസം എത്രയാണോ അത് കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക. അപ്പോൾ മാസം എത്രയെന്ന് വെച്ചാൽ
എഴുപതിനായിരത്തിൻ്റെ ഏകദേശം ഒരു 6,800 രൂപ എന്നുള്ള രീതിയിലായിരിക്കും പലിശ വരുന്നത്. ഇത് എല്ലാ മാസവും നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഇതിൽ കൂടെ നമുക്ക് 1,000,000 രൂപയെങ്കിലും നമുക്ക് അഡീഷണൽ ആയിട്ട് അടയ്ക്കാൻ പറ്റുക. അതും അടയ്ക്കണമെങ്കിൽ പ്രിൻസിപ്പൾ അത്രയും കുറയും. അപ്പോൾ നമ്മൾക്കിപ്പോൾ 1,000,000 രൂപ എടുത്തിട്ട് നമ്മൾ പലിശ മാത്രം അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഈ പറഞ്ഞ 7% തരണം. അതിൻ്റെ മന്ത്ലി പലിശ വരുന്നതിന് അത് കൊടുക്കുക. അപ്പോൾ പലിശ അങ്ങോട്ട് കൂട്ടുപലിശ ആവാണ്ടിരിക്കും. ഇനി അതല്ല, ഇനി ഇതിൽ നമുക്കിപ്പോൾ ബാക്കി ഇപ്പോൾ ഒരു 2,000,000 രൂപ നമുക്ക് എക്സ്ട്രാ കൂട്ടിയടയ്ക്കാനുണ്ട്. അപ്പോൾ ഈ 10,000 രൂപ കൂടെ 2,000,000 രൂപ കൂട്ടി അടയ്ക്കാം. നമ്മുടെ ഔട്ട് സ്റ്റാൻഡിങ് ലോണ് 8,000,000 രൂപ ആവാം. ആ 8,000,000 രൂപയ്ക്കുള്ള 7% പലിശ മാത്രമേ നമ്മൾ കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ചീപ്പായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു ലോൺ ഫെസിലിറ്റിയാണ് ഇതുള്ളത്. ശരിയാണ്, ഗോൾഡിൽ തന്നെ പണ്ട് ഉണ്ടായിരുന്ന ഈ കാർഷിക ലോൺ എന്ന് പറഞ്ഞ ഒരു ഫെസിലിറ്റി ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞേക്കുന്ന വേറെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതും ആളുകൾ അവൈൽ ചെയ്യണവരുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വളരെ ജെനുവിനായിട്ട് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റിൽ കൂടെ ആണ് നമ്മൾ ഇതാക്കുന്നത്. ഇനി ആളുകൾക്ക് ചോദിക്കാണ്ട് എനിക്ക് ഗോൾഡ് ലോൺ വെച്ചാൽ പറയുന്നത്, ഗോൾഡ് ലോൺ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുകയും വേണം. പക്ഷേ ഇതിന് വെച്ചാൽ നമുക്ക് എത്ര കാശ് വേണം അത്രയും കാശ് ഇവിടെ എടുത്താൽ മതി. അപ്പോൾ എങ്ങനെ ഇതിനെ ഉപയോഗിക്കും? ഇപ്പോൾ ഞാൻ സാധാരണ കേസിലും നമ്മൾ ബിസിനസ്സുകാരോടൊക്കെ സംസാരിക്കണമെങ്കിൽ അവർക്ക് എപ്പോഴും കാശിന് ആവശ്യം വരുമ്പോൾ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ഇവർ ബാങ്കിൽ കൊണ്ടുപോയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും NBFC കൊണ്ടുപോയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് ഈ ഗോൾഡ് പണയം വയ്ക്കുകയും എന്നിട്ട് അതിൽ നിന്ന് കാശ് റേസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്തരം ഗോൾഡ് ലോണിൽ സംഭവിക്കണമെങ്കിലെന്ന് വെച്ചാൽ മിനിമം 1% പെർ മന്തൊക്കെയാണ് ഇവർ ചാർജ് ചെയ്യണത്. അതും ഏതെങ്കിലും ഡീഫാൾട്ട് വരത്തണമെങ്കിൽ അതിനേക്കാളും കൂടും. അപ്പോൾ ഏകദേശം ഒരു 12 തൊട്ട് ഏകദേശം ഒരു 36% വരെ പലിശ കൊടുത്തിട്ടാണ് ഗോൾഡ് ലോണുകൾ സാധാരണ കേസിൽ ആളുകൾ പെട്ടെന്ന് അവൈലാക്കുന്നത്. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത്തരം OD ഫെസിലിറ്റി നിങ്ങൾ ഒരു ബാങ്കിൽ ഗോൾഡ് വെച്ചിട്ട് പണം അവൈലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ കാശ് വേണ്ടത് അപ്പോൾ അത്രയും രൂപ എടുക്കുകയും ചെയ്യും. അതിന് 7% വരെയും 7 അല്ലെങ്കിൽ 7% വരെയും പലിശ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമിത പലിശ കൊടുത്ത് പണം റേസ് ചെയ്യുന്ന ഒരു പരിപാടി നമുക്കവിടെ നിർത്താൻ പറ്റും. ഇത് ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ പറ്റിയത്? ബിസിനസ്സുകാർക്ക്. നമുക്ക് ഈ എസ്പെഷ്യലി ഇത്തരം ലോണുകൾ റേസ് ചെയ്യണത്, ഹൈ ഇൻട്രസ്റ്റ് ലോൺ റേസ് ചെയ്യണത്, അവരുടെ വീട്ടിൽ ഗോൾഡ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇനി അടുത്ത പരിപാടി, വീട്ടിൽ ഗോൾഡ് ഉണ്ട്, അതേമാതിരി തന്നെ കടമുണ്ട്, വലിയ ഇൻട്രസ്റ്റ് റേറ്റിൽ കടം ഇരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഞാൻ കേട്ടിട്ടുണ്ട് 12 തുടങ്ങിയിട്ട് 16% വരെ ഇൻട്രസ്റ്റിലുള്ള കടം ഔട്ട് സ്റ്റാൻഡിങ് ഉണ്ടാവും. അവർക്കൊക്കെ വീട്ടിൽ ഗോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗോൾഡ് OD ഫെസിലിറ്റി ഉപയോഗിച്ച് കുറഞ്ഞ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലേക്ക് വരുത്താനും ഇത് ഇത്തരം വലിയ ഇൻട്രസ്റ്റ് റേറ്റിലെ കടത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാനും പറ്റിയ ഒരു അവസരമാണ്. ഇനി അടുത്ത ആൾക്കാർക്കെന്ന് വെച്ചാൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ, എന്ന് വെച്ചാൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇവർക്ക് അറിയണം എങ്ങനെ അസറ്റ് സെലക്ട് ചെയ്യണമെന്ന്. ഇപ്പം നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയത്, സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം അവർക്ക്. അവർക്ക് അതേമാതിരി ഒരു ലോങ് ടൈമിൽ ഒരു 15% മുകളിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിവുള്ളവർ, നിങ്ങൾക്ക് ആ കഴിവുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, മറ്റുള്ളവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കാശ് കൊണ്ടുകൊടുക്കാൻ നിൽക്കരുത്. ഓക്കെ, ഞാനിപ്പോഴും എസ്പെഷ്യലി ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ലിവറേജ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഞാനെതിരാണ്. പക്ഷേ നിങ്ങൾ അത്ര പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണതിൽ തെറ്റില്ല. പ്യുവർ ഇൻവെസ്റ്റ്മെൻറ്റ്, നോ ട്രേഡിംഗ്. ഓക്കെ, ഇനി അടുത്ത കേസ് പറയണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വല്ല ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് അറിയണം ഈ ലാൻഡിന് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്, നല്ല രീതിയിൽ അസറ്റ് അക്യൂമുലേറ്റ് ചെയ്തെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ശേഷി ഉണ്ടെന്ന്, കാരണം വെച്ചാൽ ഇവിടെ ഒരു EMI ബാധ്യത വരും, അത് നിങ്ങൾക്ക് ഈ അസറ്റ് വിൽക്കാണ്ടും നിങ്ങൾക്ക് റേസ് ചെയ്ത് എടുക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. മിക്ക ആൾക്കാരും പറമ്പ് വാങ്ങാനൊക്കെ പോകുന്ന ടൈമിൽ ഒരു പേഴ്സണൽ ലോണൊക്കെ എടുക്കേണ്ടി വരും, കാരണം പറമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ലോൺ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരം ഇനി കിട്ടണമെങ്കിലും അത് ഹൈ റേറ്റിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇത്തരം ചെറിയ ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടാനായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. ഇതാണ് ഒരു നല്ലൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇനി അതല്ല, വേറെ ഏതെങ്കിലും ബിസിനസ്സിൽ ഇപ്പോൾ നമുക്ക് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ബിസിനസ്സിൽ ഒരു 15% മുകളിൽ ഉള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള കഴിവുള്ള എല്ലാ ബിസിനസ്സിലും ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാരൊക്കെ കുറി വിളിച്ചെടുക്കണവരൊക്കെ ഉണ്ട്, അതിനേക്കാളും എന്തുകൊണ്ടും നല്ല നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്, നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് നമുക്ക് ഇൻഷുർഡായിട്ട് നമ്മുടെ നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കിൽ എടുത്ത് വയ്ക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഫണ്ട് റേസ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഗോൾഡിൻ്റെ പ്രൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഈ ടൈമിൽ നോക്കിക്കഴിഞ്ഞാൽ ഇനി ഈ ഒരു ട്രെൻഡ് തുടരുകയാണ്,
ഗോൾഡിന് നല്ലൊരു അപ്രീസിയേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഇനി ഗോൾഡിന് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 10% ഒരു റേസ് കിട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഗോൾഡിന് ഓടി എടുക്കുകയും ചെയ്ത് ഗോൾഡ് ഓടി എടുത്തു, അതിൻ്റെ ഗോൾഡിൻ്റെ പ്രൈസ് അപ്രീഷിയേറ്റായി. അതേമാതിരി തന്നെ നിങ്ങളിവിടെ ഒരു അസറ്റും ക്രിയേറ്റ് ചെയ്ത് ഈ അസറ്റിൻ്റെയും നിങ്ങൾക്ക് ഒരു ലോങ് ടൈമിലേക്ക് ഒരു 10% മുകളിൽ ഒരു ഹൈക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇതിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ പല ഞാൻ കുറേ ആൾക്കാരെ കണ്ട് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കപ്പിൾസൊക്കെ അവർ കല്യാണം കഴിക്കും, അപ്പോൾ അവർക്ക് ഗോൾഡ് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അവരപ്പോൾ ഒരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ആ ഗോൾഡ് എടുത്ത് വിൽക്കും, എന്നിട്ട് ലാൻഡ് വാങ്ങും. അപ്പോൾ അവിടെ സംഭവിക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഗോൾഡ് എടുത്ത് വിൽക്കുമ്പോൾ തന്നെ ഇനി ഗോൾഡിൽ വരുന്ന പ്രൈസ് അപ്രീസിയേഷൻ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇവിടെ ലാൻഡിൽ മാത്രം അപ്രീസിയേഷൻ നടത്തി കഴിഞ്ഞാൽ മാത്രമേ ആ ലാൻഡിൽ അപ്രീസിയേഷൻ ഗോൾഡിനേക്കാളും അപ്രീസിയേഷൻ നടന്നാൽ മാത്രമേ ഇവർക്ക് നന്നായിട്ട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് ഒരു റിട്ടേൺ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഹാഫ് നോളജ് കൊണ്ടുപോയിട്ട് നിങ്ങൾ പ്രാവർത്തിയാക്കാൻ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നല്ല ടൈം എടുത്ത് ക്ഷമ കാണിച്ച് ആ ഒരു അറിവ് എക്സ്പെർട്ടൈസും ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഡ്വൈസറുടെ ഹെൽപ്പ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. കാരണം എനിക്കിപ്പോൾ പലപ്പോഴും ഇങ്ങനത്തെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് ടൈപ്പ് ഉള്ള കണ്ടൻറ്റിനെ പറ്റി പറയാനായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഈ ഹാഫ് നോളജും കൊണ്ട് ഓടിപ്പോയിട്ട് എന്തെങ്കിലും ചെയ്യും. ആ ടൈമിൽ നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ സ്റ്റോക്കോ ലാൻഡ് എന്ന് പറഞ്ഞ് മോശപ്പെട്ട ലാൻഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞു തന്ന കാര്യം മൊത്തം തെറ്റാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ടൈമിൽ ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രമാണ്. ഈ ഈ പറഞ്ഞ ടെക്നിക്ക് നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എക്സ്പേർട്ടിൻ്റെ അഡ്വൈസോടെ മാത്രം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും എന്താണ് ഗോൾഡ് ഓടി എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്തരം ഗോൾഡ് ഓടി എടുക്കാനായിട്ട് എവിടെയാണ് സംവിധാനം എന്നുള്ളത് നാഷണലൈസ്ഡ് ബാങ്കിൽ മിക്കവിടത്തും കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി SBIയിൽ ഇത്തരം ഗോൾഡ് ഓടി ഫെസിലിറ്റി അവൈലബിളാണ്. അത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ബ്രാഞ്ചിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവൈലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഇൻഫോർമേഷൻ ആയിരിക്കട്ടെ, എല്ലാവർക്കും ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ ID ഇതിനോടൊപ്പം തന്നിട്ടുണ്ട് അതിൽ ചോദിക്കുക. പിന്നെ ഇതിനോടൊപ്പം ഒരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചോളൂ. വാട്സപ്പിൽ മിക്കപ്പോഴും ചോദിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വാട്സപ്പ് മെസ്സേജ് കിട്ടുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ പേരിൽ മെയിലാണ് പ്രിഫേർഡ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ എന്ത് ചോദിക്കുമ്പോഴും എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. അങ്ങനെയാണെങ്കിൽ എത്ര ഡീറ്റെയിൽസ് ഉണ്ട് അത്രയും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ഉത്തരം തരാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ, എല്ലാവർക്കും പണം സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ടോപ്പിക്ക് ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇനിയും കാണാം. താങ്ക് യു സോ മച്ച്.